ഹലോ ഫ്രണ്ട്സ്, സിഎംഇ പൂനെ അതായത് കോളേജ് ഓഫ് മിലിറ്ററി എഞ്ചിനീയറിംഗിന്റെ ഒരു റിക്രൂട്ട്മെന്റ് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. ഗ്രൂപ്പ് സി തസ്തികയിലേക്കാണ് വിളിച്ചിരിക്കുന്നത്. കേന്ദ്ര സർക്കാർ ജോലിയാണ്, സ്ഥിര വേക്കൻസിയാണ്. ഇതിലേക്ക് എക്സാമിനേഷൻ ഒക്കെ ഉണ്ടായിരിക്കും. അതിന്റെ അടിസ്ഥാനത്തിലായിരിക്കും ഇതിലേക്കുള്ള സെലക്ഷൻ എന്ന് പറയുന്നത്. ഇതിൽ ജസ്റ്റ് 10ാം ക്ലാസ് കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. യാതൊരുവിധ എക്സ്പീരിയൻസിന്റെ ആവശ്യമില്ല. ഐടിഐ കഴിഞ്ഞവർക്കും അതോടൊപ്പം തന്നെ ഇനി എക്സ്പീരിയൻസ് ഉള്ളവർക്കും ഇതിലേക്ക് അപേക്ഷ നൽകാനുള്ള വേക്കൻസികളും ഉണ്ട്. അപ്പൊ നമുക്ക് ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ നോക്കാം. അപ്പൊ ഇതാണ് ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ. നിങ്ങൾക്ക് കാണാം, ഗവൺമെന്റ് ഓഫ് ഇന്ത്യ, മിനിസ്ട്രി ഓഫ് ഡിഫൻസ്, കോളേജ് ഓഫ് മിലിറ്ററി എഞ്ചിനീയറിംഗ്, സിഎംഇ പി ഒ പൂനെയിലാണ് സ്ഥിതി ചെയ്യുന്നത്. എംപ്ലോയ്മെന്റ് നോട്ടീസ് കാണാം നിങ്ങൾക്ക്. ഗ്രൂപ്പ് സി കാറ്റഗറിയിലേക്ക് എന്താണ് ഇന്ത്യൻ നാഷണൽസ് ആയിരിക്കുന്നത്. ആർക്ക് വേണമെങ്കിലും ഓൾ ഇന്ത്യ ലെവലില് ആർക്ക് വേണമെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. ഡയറക്ട് റിക്രൂട്ട്മെന്റ് ആണ്. അപ്പൊ ഇതിൽ വിളിച്ചിരിക്കുന്ന പോസ്റ്റുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാം. അക്കൗണ്ടന്റ്, ഇൻസ്ട്രുമെന്റ് മെക്കാനിക്, ദെൻ സീനിയർ മെക്കാനിക്, ഇങ്ങനെ തുടങ്ങിയിട്ട് ഒട്ടനവധി വേക്കൻസികൾ ഉണ്ട്. ലാസ്കർ, അതുപോലെ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് ഒക്കെ. ഏറ്റവും കൂടുതൽ വേക്കൻസി മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്കാണ്. 49 വേക്കൻസി അതിൽ തന്നെ വരുന്നുണ്ട്. ആകെ മൊത്തം 119 വേക്കൻസിയാണ് വിളിച്ചിരിക്കുന്നത്. നിങ്ങൾ വേക്കൻസി നോക്കണ്ട, നിങ്ങൾ ഇങ്ങനെ എക്സാമിനൊക്കെ പ്രിപ്പയർ ചെയ്യുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതിലേക്ക് അപേക്ഷ നൽകാം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം തന്നെ ഇതിന്റെ ഈ ഒരു എന്താണ് ഈ അവസാനത്ത്, അതായത് മൾട്ടി ടാസ്കിംഗ് മുതലാണ് നമ്മൾ പറഞ്ഞു തുടങ്ങുന്നത്. അപ്പൊ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫിലേക്ക് അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത എന്ന് പറയുന്നത് ജസ്റ്റ് നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായാൽ മതി. ഓക്കെ, ഇനി ഐ ടി കഴിഞ്ഞവരാണെങ്കിലും അപ്ലൈ ചെയ്യാം. ഓക്കെ, 10ാം ക്ലാസ് പാസ്സായതാണെങ്കിലും ഇനി ഐ ടി കഴിഞ്ഞവരാണെങ്കിലും അപ്ലൈ ചെയ്യാവുന്നതാണ്. ഇതിന്റെ പേ ലെവൽ എന്ന് പറയുന്നത് 18,000 മുതൽ 56,900 ആണ്. അപ്പൊ മൾട്ടി ടാസ്കിംഗ് സ്റ്റാഫ് എം ടി എസ് എന്ന് പറയുന്ന പോസ്റ്റിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ നൽകാൻ 10ാം ക്ലാസ് പാസ്സായാൽ മതി. ഇനി അതെല്ലാം ഐ ടി കഴിഞ്ഞവരാണെങ്കിലും ഇതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. 49 വേക്കൻസിന്റെ അതിന്റെ എസ് സി എസ് ടി ഒ ബി സി ഇങ്ങനെയുള്ള വേക്കൻസികളൊക്കെ അവിടെ കൂടുതലേക്ക് നോക്കാവുന്നതാണ്. ഓക്കെ, പിന്നെ വരുന്ന ലസ്കർ ആണ്. ഇതിൽ നിങ്ങൾക്ക് എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ ജസ്റ്റ് 10ാം ക്ലാസ് തന്നെയാണ്. ഇതിന് നമുക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്ത വേക്കൻസി ഉണ്ട്, 13 വേക്കൻസി ഉണ്ട്. ഓക്കെ, അതിലേക്ക് നിങ്ങൾക്ക് അപേക്ഷ നൽകാവുന്നതാണ്. അതിന്റെ പേ ലെവൽ 18,000 മുതൽ 56,900 ആണ് വരുന്നത്. ഓക്കെ, സ്ഥിര വേക്കൻസിയാണ്. പിന്നെ ലബോറട്ടറി അറ്റൻഡന്റ് ആണ്. ലബോറട്ടറി അറ്റൻഡന്റിൽ നിങ്ങൾക്ക് യോഗ്യത എന്ന് പറയുന്നത് 10ാം ക്ലാസ് പാസ്സായിരിക്കും. അതോടൊപ്പം തന്നെ ലബോറട്ടറിയുമായി ബന്ധപ്പെട്ട് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. 2 വേക്കൻസിയാണ് ടോട്ടല്. അപ്പോൾ ചില നിങ്ങൾക്ക് ഇവിടെ കാണാം. അപ്പോൾ എസ് സിക്ക് ഒരു വേക്കൻസിയും EWS ഒരു വേക്കൻസിയാണ് ഉള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ജനറൽ വേക്കൻസി ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അതിലേക്ക് അപേക്ഷ നൽകാം. ഓക്കെ, അപ്പൊ ജനറൽ വേക്കൻസി ഉണ്ടെങ്കിൽ ഏത് കാറ്റഗറി ഉള്ളവർക്കും അപേക്ഷ നൽകാം. നിങ്ങൾക്ക് കാണാം ഇതിലൊക്കെ ജനറലിന് ഒരു വേക്കൻസി ഉള്ളൂ. ഇപ്പൊ ഈ പറയുന്ന ബ്ലാക്ക് സ്മിത്തിന് ഒരു വേക്കൻസി ജനറൽ ആണ്. അപ്പൊ ഈ ജനറൽ എന്നുള്ള വേക്കൻസിലേക്ക് ഏത് എസ് സി എസ് ടി ആണ്, ഒ ബി സി, EWS ആണെങ്കിലും അവർക്കൊക്കെ അതിലേക്ക് അപ്ലൈ ചെയ്യാം. പക്ഷെ യാതൊരുവിധ റിസർവേഷനോ ഏജ് റിലാക്സേഷനോ ഒന്നും അവർക്ക് ഉണ്ടായിരിക്കില്ല എന്നുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളുടെ കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ കാസ്റ്റിന് ഈ പറയുന്ന വേക്കൻസി ഇല്ല എന്ന് വിചാരിച്ച് അപ്ലൈ ചെയ്യാതിരിക്കുന്നത്, ജനറൽ വേക്കൻസി ഉണ്ട് നിങ്ങൾക്ക് അതിലേക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് നിങ്ങൾ എലിജിബിൾ ആണെങ്കിൽ. ദെൻ അടുത്തത് സ്റ്റോർമാൻ ടെക്നിക്കൽ ആണ് വരുന്നത്. ഇതിൽ നമുക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കും. അതോടൊപ്പം തന്നെ ഇതുമായി ബന്ധപ്പെട്ട ഒരു വർഷത്തെ വർക്ക് എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. ഇതിനടുത്തത് എഞ്ചിൻ ആർട്ടിഫിസർ ആണ്. ഇതിൽ നിങ്ങൾക്ക് 19,900 മുതൽ 63,200 വരെയാണ് ലെവൽ വരുന്നത്. ഇതിലും 10ാം ക്ലാസ് പാസ്സായിരിക്കും. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും എന്നുള്ളതാണ്. പെയിന്റർ ആണ്. പെയിന്റർ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കും, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ബ്ലാക്ക് സ്മിത്ത് ആണ്. ബ്ലാക്ക് സ്മിത്തിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കും. അതോടൊപ്പം തന്നെ അത് ആ ട്രേഡിൽ ബ്ലാക്ക് സ്മിത്തിൽ നിങ്ങൾക്ക് ഐ ടി കഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ചോദിക്കുന്നുണ്ട്. ഓക്കെ, അപ്പൊ അപ്രന്റീഷിപ്പ് ഒക്കെ കഴിഞ്ഞവരാണെങ്കിൽ നിങ്ങൾക്ക് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്രന്റീഷിപ്പ് ഒക്കെ എക്സ്പീരിയൻസിന് ഈക്വൽ ആണ് അല്ലെങ്കിൽ അതിനെ ഇക്വലന്റ് ആയിട്ട് പരിഗണിക്കാറുണ്ട്. ദെൻ മെഷീനിസ്റ്റ് വുഡ് വർക്കിംഗ് ആണ്. ഇതിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കും. അതോടൊപ്പം അതുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡ് ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ദെൻ അടുത്ത ഇലക്ട്രീഷ്യൻ ആണ്. ഇലക്ട്രീഷ്യനിൽ നിങ്ങൾക്ക് ഇതിന്റെയൊക്കെ പേ ലെവലൊക്കെ നിങ്ങൾ ഇവിടെ നോക്കാവുന്നതാണ്. 10ാം ക്ലാസ് പാസ്സായിരിക്കും. അതോടൊപ്പം തന്നെ ഇലക്ട്രീഷ്യൻ പറയുന്ന ട്രേഡിൽ ഐ ടി പാസ്സായിരിക്കും. അതോടൊപ്പം തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം അല്ലെങ്കിൽ ഒരു വർഷത്തെ അപ്രന്റീഷിപ്പ് ചെയ്തിരിക്കാന്നുള്ളതാണ്. ദെൻ അടുത്ത് കാർപ്പൻ്റർ ആണ്. ഇതിൽ നിങ്ങൾക്ക് സ്കിൽഡ്, ഇതിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കും, ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക എന്ന് പറയുന്നത് അതത് മേഖലയിൽ. ഇതിനടുത്ത് വോൾട്ടർ ആണ്. ഇതിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കുക. ഈ മേഖലയുമായി ബന്ധപ്പെട്ടുള്ള ട്രേഡിൽ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് വേണം. ഇതിനടുത്ത് ഫിറ്റർ ആണ്. ജനറൽ മെക്കാനിക്, ഇതിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങൾ ഐ ടി ഫിറ്റർ ട്രേഡിൽ ഐ ടി കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. അപ്പൊ ഇതിന്റെയൊക്കെ വേക്കൻസികൾ ഇവിടെ കാണാം കേട്ടോ. ഞാൻ ജസ്റ്റ് വേക്കൻസി എല്ലാം പറയുന്നില്ല, നിങ്ങൾക്ക് ഇവിടെ കാണാം വേക്കൻസികൾ. ഇതിന്റെ റൈറ്റ് സൈഡിൽ ഇങ്ങനെ കാണാം. യോഗ്യത മാത്രമാണ് പറയുന്നത്, കാരണം ഇത് ഒരുപാടുണ്ട്, നിങ്ങൾ കണ്ടില്ലേ, ഒരുപാട് പറയാനുണ്ട്. അപ്പൊ വേക്കൻസി നിങ്ങൾ നോക്കുക. അപ്പൊ നിങ്ങൾ മനസ്സിലാക്കേണ്ട ജനറൽ വേക്കൻസി, ഈ പറയുന്ന യു ആർ എന്ന് പറയുന്നത് അൺറിസർവ്ഡ് ആയിട്ടുള്ള ജനറൽ വേക്കൻസി ആണ്. ആ വേക്കൻസിയിൽ നിങ്ങൾക്ക് എത്ര വേക്കൻസി ഉണ്ടെങ്കിലും ഏത് വിഭാഗത്തിലുള്ള ഉദ്യോഗാർത്ഥികൾക്കാണെങ്കിലും അതിലേക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ മറ്റ് ജനറൽ വേക്കൻസി ഇല്ലെങ്കിൽ ജനറൽ കാൻഡിഡേറ്റ്സിനും മറ്റു കാൻഡിഡേറ്റ്സിനും അതിലേക്ക് അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പൊ പ്രത്യേകം ശ്രദ്ധിക്കുക. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമന്റ് സെക്ഷനിൽ ചോദിക്കാവുന്നതാണ്. ദെൻ കുക്ക്, ഇതിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കുക. മെസ്സിലോ അല്ലെങ്കിൽ ഹോട്ടലിലൊക്കെ എന്താണ് നമ്മൾ കുക്കിങ്ങിലുള്ള ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്നുള്ളൂ. ഓക്കെ, അപ്പൊ നിങ്ങളെ പരിചയത്തിലുള്ളവർക്കൊക്കെ മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാം. പിന്നെ സാൻ മോഡലർ ആണ്. ഇതിൽ നിങ്ങൾക്ക് 10ാം ക്ലാസ് പാസ്സായിരിക്കുക. അതുമായി ഒരു വർഷത്തെ എക്സ്പീരിയൻസ് അതുമായി ബന്ധപ്പെട്ടുണ്ടായിരിക്കണം. പിന്നെ ലൈബ്രറി ക്ലർക്ക് ആണ്. ഇതിൽ നിങ്ങൾക്ക് +2 പാസ്സായിരിക്കുക. അതോടൊപ്പം തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കും എന്ന് പറയുന്നുണ്ട്. ഇതിനടുത്ത് സിവിലിയൻ മോട്ടോർ ഡ്രൈവർ ആണ്.
ഇതിലെ ഓർഡിനറി ഗ്രേഡ് ആണ് വരുന്നത്. ഇതിൽ നമുക്ക് പേലവിലെ കൂടെ കാണാം നിങ്ങൾക്ക്. അതോടൊപ്പം തന്നെ എസൻഷ്യൽ ക്വാളിഫിക്കേഷൻ പത്താം ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം തന്നെ വാലിഡ് ആയിട്ടുള്ള സിവിൽ ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. എല്ലാ കാറ്റഗറിയിലുള്ള വെഹിക്കിൾസും ഓടിക്കാനുള്ള വാലിഡ് ആയുള്ള ഡ്രൈവിംഗ് ലൈസൻസ് ഉണ്ടായിരിക്കണം. അതോടൊപ്പം രണ്ടു വർഷത്തെ ഡ്രൈവിംഗിലുള്ള എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. ഇതിനടുത്ത് സ്റ്റോർ കീപ്പർ ആണ്. ഇതിൽ നിങ്ങൾക്ക് പ്ലസ് ടു പാസ്സായിരിക്കുക. അതോടൊപ്പം തന്നെ ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക, അതായത് ഈ പറയുന്ന സ്റ്റോർ കീപ്പിംഗുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളുടെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുക എന്നുള്ളതാണ്. ഇതിനടുത്തത് ലോ ഡിവിഷൻ ക്ലർക്ക് ആണ്. ഇതിൽ പ്ലസ് ടു പാസ്സായിരിക്കുക. അതോടൊപ്പം തന്നെ ഇതിൽ 14 വേക്കൻസി ഉണ്ട്. അപ്പൊ ഇതിൽ നമുക്ക് ടൈപ്പിംഗ് സ്പീഡ് ഉണ്ടായിരിക്കണം. 35 വേർഡ് പെർ മിനിറ്റ് ഇംഗ്ലീഷിലോ അല്ലെങ്കിൽ ഹിന്ദിയിലാണെങ്കിൽ അത് 30 വേർഡ് പെർ മിനിറ്റ് എന്നുള്ള രീതിയിൽ കമ്പ്യൂട്ടറിൽ നമുക്ക് ടൈപ്പ് ചെയ്യാനുള്ള സ്പീഡ് ഉണ്ടായിരിക്കണം. കീ ഡിപ്രഷൻ പെർ അവർ ഒക്കെ പറയുന്നുണ്ടെങ്കിൽ ചെക്ക് ചെയ്യാവുന്നതാണ്. ഇതിനടുത്ത് ലബോറട്ടറി അസിസ്റ്റന്റിൽ രണ്ട് കാറ്റഗറി വരുന്നുണ്ട്. അതായത് അപ്ലൈഡ് മെക്കാനിക് ആൻഡ് സ്ട്രക്ചറൽ ലബോറട്ടറി ആണെങ്കിൽ നിങ്ങൾക്ക് ബി എസ് സി പറയുന്ന ഫിസിക്സ് ആൻഡ് മാത്തമാറ്റിക്സ് സബ്ജക്ട് ആയിട്ട് പഠിച്ചിരിക്കണം എന്നുള്ളതാണ്. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ പറയുന്ന അപ്ലൈഡ് സയൻസ് സ്കൂളിലേക്കാണെങ്കിൽ നിങ്ങൾക്ക് പ്ലസ് ടു സയൻസോട് പ്ലസ് ടു പാസ്സായിരിക്കുക എന്നുള്ളതാണ്. സയൻസിൽ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞിരിക്കുക. ഇവിടെ ഒരു കൺഫ്യൂഷൻ ഉണ്ട്. ജസ്റ്റ് നിങ്ങൾ പ്ലസ് ടു വെച്ച് അപ്ലൈ ചെയ്യാൻ കഴിയും നോക്കുക. ഇവിടെ ഈ പറയുന്ന ഫസ്റ്റ് ഇയർ ഇന്റർ സയൻസ് ബി എസ് സി ഫസ്റ്റ് ഇയർ എന്നൊക്കെ പറയുന്നുണ്ട്, പ്രീ ഡിഗ്രി എന്നൊക്കെ പറയുന്നുണ്ട്. അതെന്താണെന്ന് മനസ്സിലാക്കി കഴിഞ്ഞിട്ടില്ല. അപ്പൊ നിങ്ങൾക്ക് ഈ ഒരു പോസ്റ്റിലേക്ക് അപ്പം 3 വേക്കൻസി ആണ്. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾ അപ്ലൈ ചെയ്യുന്ന സമയത്തും ശ്രദ്ധിച്ചു നോക്കുക എന്താണ് അതിന്റെ ക്വാളിഫിക്കേഷൻ ഒക്കെ അതിലുണ്ടായിരിക്കും. ഓക്കെ, എലിജിബിൾ ആണെങ്കിൽ നമുക്ക് എന്താണ് ഈ പറയുന്ന റിട്ടൺ എക്സാമിനേഷൻ എഴുതാൻ പറ്റും. പ്ലസ് ടു വെച്ചിട്ടൊന്ന് അപ്ലൈ ചെയ്ത് നോക്കാം. ഓക്കെ, ഇതിനടുത്തത് മെഷീൻ മൈൻഡർ ആണ്. ഇതിൽ നിങ്ങൾക്ക് 10th ക്ലാസ് പാസ്സായിരിക്കുക എന്നുള്ളതാണ്. അതോടൊപ്പം തന്നെ പ്രിന്റിംഗുമായി ബന്ധപ്പെട്ടുള്ള നല്ല നോളജ് ഉണ്ടായിരിക്കണം. അതിന്റെ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. പിന്നെ നിങ്ങൾക്ക് അടുത്തത് സീനിയർ മെക്കാനിക് ആണ്. ഇതിൽ നിങ്ങൾക്ക് 10th ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം തന്നെ വിവിധ ട്രേഡുകൾ പറയുന്നുണ്ട്. മെക്കാനിക്, ഐ സി എഞ്ചിൻ, അതുപോലെ തന്നെ മെക്കാനിക് മോട്ടോർ, ഫിറ്റർ, ഇതിലേതെങ്കിലും ഒരു ട്രേഡിൽ ഐ ടി കഴിഞ്ഞിരിക്കുക. 3 വർഷത്തെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കുമെന്ന് പറയുന്നുണ്ട്. ഇനി അടുത്ത ഇൻസ്ട്രുമെന്റ് മെക്കാനിക്കിൽ നിങ്ങൾക്ക് 10th ക്ലാസ് പാസ്സായിരിക്കുക. അതോടൊപ്പം തന്നെ ഈ പറയുന്ന മെക്കാനിക് ഇൻസ്ട്രുമെന്റിൽ നിങ്ങൾക്ക് ഐ ടി കഴിഞ്ഞിരിക്കുക എന്നുള്ളതാണ്. 3 ഇയർ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം അത് ട്രേഡിൽ. പിന്നെ അടുത്തത് അക്കൗണ്ടന്റ് ആണ്. ഇതിൽ നിങ്ങൾക്ക് കൊമേഴ്സിൽ ബി കോം കഴിഞ്ഞവർക്ക് ഇതിലേക്ക് അപേക്ഷ നൽകാവുന്നതാണ്. ഓക്കെ, കൊമേഴ്സിലെ ഡിഗ്രി ഉള്ളവർക്ക് അപേക്ഷ നൽകാം. ഒരു വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കണം. ഓക്കെ, അപ്പൊ അതിന്റെ വേക്കൻസി ഒക്കെ നോക്കി നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം. അപ്പൊ ഇതിലേക്ക് നമ്മൾ ഓൺലൈൻ ആയിട്ടാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഇതിന്റെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് 18 to 25 ആണ്. ഒ ബി സി ആണെങ്കിൽ 28 വയസ്സ് വരെ അപേക്ഷ നൽകാം. എസ് സി എസ്റ്റി ആണെങ്കിൽ 30 വയസ്സ് വരെ അപേക്ഷ നൽകാം. പി ഡബ്ല്യു ഡി കാൻഡിഡേറ്റ്സ് ആണെങ്കിൽ 10 to 15 വർഷം വരെ ഏജ് റിലാക്സേഷൻ ഉണ്ടായിരിക്കും. എന്നാൽ ഈ പറയുന്ന സി എം ഡിയിൽ തന്നെ ഈ പറയുന്ന ഓർഡിനറി ഗ്രേഡ് ഉണ്ട്, അതിന് 18 to 30 ആണ്. അപ്പൊ ഓർഡിനറി ഗ്രേഡിന്റെ ഇവിടെ ഞാൻ കാണിക്കാം. അതായത് ഈ പറയുന്ന സിവിലിയൻ മോട്ടോർ ഡ്രൈവർ എന്ന് പറയുന്ന ഈ ഒരു പോസ്റ്റിലേക്ക് നമുക്ക് 30 വയസ്സ് വരെ അപേക്ഷ നൽകാം. ഓക്കെ, അങ്ങനെയാണെങ്കിൽ എസ് സി എസ് ടി ആണെങ്കിൽ അവർക്ക് 35 വയസ്സ് വരെ അപേക്ഷ നൽകാം. ഒ ബി സി ആണെങ്കിൽ 33 വയസ്സ് വരെ അപേക്ഷ നൽകാം. ഈ ഒരു പോസ്റ്റിലേക്ക് മാത്രം കേട്ടോ, 18 to 30. ബാക്കിയുള്ള എല്ലാത്തിലേക്കും 18 to 25 ആണ് നോർമല്. ഓക്കെ, അത് ജനറൽ കാൻഡിഡേറ്റ്സിന്റെ. ഇനി ഇവിടെ ലാസ്റ്റ് ഡേറ്റ് ആണ് ഓൺലൈനായിട്ട് അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി 4 March ആണ്. പിന്നെ ഇതിന്റെ സെലക്ഷൻ എന്ന് പറയുന്നത് നിങ്ങൾക്ക് സ്ക്രീനിങ്ങും അതുപോലെ തന്നെ റിട്ടൺ ടെസ്റ്റ്, സ്കിൽ ടെസ്റ്റിംഗ് ഉള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമ്മൾ കൊടുക്കുന്ന അപേക്ഷയിൽ നമ്മൾ ക്വാളിഫൈഡ് ആണെങ്കിൽ നമ്മൾ എന്തെങ്കിലും സ്ക്രീനിങ് കഴിഞ്ഞിട്ട് നമ്മൾ അതിൽ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെടും. ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടാൽ നമുക്ക് ആ പറയുന്ന റിട്ടേൺ എക്സാമിനേഷൻ കാര്യങ്ങളൊക്കെ നമ്മളുടെ രജിസ്റ്റേർഡ് ആയുള്ള ഇമെയിൽ ഐ ഡി വഴി നമ്മൾ അറിയിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഇമെയിൽ ഐ ഡി നോക്കി ഇരിക്കണം, അതിൽ കാര്യങ്ങളൊക്കെ അവർ സെൻഡ് ചെയ്ത് തരും. പിന്നെ മോഡ് ഓഫ് സെലക്ഷനിൽ പ്രധാനമായിട്ടും വരുന്നത് ഈ പറഞ്ഞ പോലെ നമ്മൾ ഷോർട്ട് ലിസ്റ്റ് ചെയ്യപ്പെട്ടാൽ ഈ പറയുന്ന റിട്ടേൺ ടെസ്റ്റിന് നമ്മൾ അപ്പിയർ ചെയ്യണം. ഓക്കെ, ഒബ്ജക്റ്റീവ് ടൈപ്പ് ആയുള്ള മൾട്ടിപ്പിൾ ചോയ്സ് ക്വസ്റ്റ്യൻ ആയിരിക്കും. അതിന്റെ സിലബസ് ഒക്കെ ഞാൻ കാണിക്കാം. ഓക്കെ, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് ഇതിന്റെ ഒഫീഷ്യൽ നോട്ടിഫിക്കേഷൻ പ്രകാരം പറയാനുള്ളത്. ഇനി ഇതിന്റെ നമ്മൾ അപ്ലൈ ചെയ്യേണ്ടത് എങ്ങനെയാണ് ജസ്റ്റ് ഞാൻ കാണിക്കാം. അപ്പൊ ഇതാണ് വെബ്സൈറ്റ്. ഇതിന്റെ ലിങ്ക് നമ്മുടെ യൂട്യൂബിന്റെ ഡിസ്ക്രിപ്ഷനിൽ ആയിരിക്കും. അപ്ലൈ നൗ എന്ന് പറഞ്ഞ ലിങ്ക് ഞാൻ തരാം. ആ ലിങ്കിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു പേജിലേക്ക് ആയിരിക്കും വരിക. ഗവൺമെന്റ് ഓഫ് ഇന്ത്യ മിനിസ്റ്റർ ഓഫ് ഡിഫൻസ് എന്നായിട്ട് നിങ്ങൾക്ക് കാണാം. ഓക്കെ, സി എം ഇ പൂനെ എന്ന് കാണാം. ഓക്കെ, അഡ്വർട്ടൈസ്മെന്റ് ഇവിടുന്ന് നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഡൗൺലോഡ് ചെയ്ത് വെക്കാവുന്നതാണ്. ദെൻ ഇമ്പോർട്ടന്റ് ലിങ്കിൽ കാണാം, ന്യൂ രജിസ്ട്രേഷൻ അപ്ലിക്കേഷൻ ലോഗിൻ എന്ന് കാണാം. അപ്പൊ ആദ്യമായിട്ടാണ് നമ്മൾ ഈ സൈറ്റിൽ വരുന്നെങ്കിൽ ന്യൂ രജിസ്ട്രേഷനിൽ ക്ലിക്ക് ചെയ്ത് രജിസ്ട്രേഷൻ തുടങ്ങണം. പിന്നെ നമ്മൾ ഓൾറെഡി നമുക്ക് യൂസർ നെയിം പാസ്വേഡ് ആയി കഴിഞ്ഞാല് അപ്ലിക്കന്റ് ലോഗിനിൽ ക്ലിക്ക് ചെയ്ത് എന്ത് ചെയ്യാം, നമുക്ക് ലോഗിൻ ചെയ്യാം. അപ്പൊ സിലബസ് നിങ്ങൾക്ക് ഇവിടെ നിന്ന് കിട്ടും. ഇവിടെ സിലബസ് ഫോർ എക്സാം എന്ന് പറഞ്ഞിട്ട് കാണാം. ഇതിൽ ക്ലിക്ക് ചെയ്യാം. ഇതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് പാർട്ട് 1 എന്ന് പറഞ്ഞിട്ട് വ്യക്തമായിട്ട് 2 മണിക്കൂറാണ് എക്സാം ഡ്യൂറേഷൻ, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള സിലബസ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ ഇത് നോക്കിയിട്ട് നിങ്ങൾക്ക് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഓൺലൈൻ ആയിട്ട് അപേക്ഷ തുടങ്ങുന്ന ഡേറ്റ് എന്ന് പറയുന്നത് February 4 മുതൽ March 4 വരെയാണ് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ്. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കാം. അപ്പോൾ ഈ പറയുന്ന എക്സാമിനേഷന്റെ ഡേറ്റ് ഇവർ പിന്നീട് ഇവിടെ അറിയിക്കുന്നതാണ് പറയുന്നത്. അപ്പൊ നിങ്ങൾ ഈ വെബ്സൈറ്റിൽ തന്നെ പിന്നീട് നോക്കിയാൽ മതി. അപ്പൊ എക്സാമിനേഷന്റെ ഡേറ്റ് ഇവിടെ കാണും. അപ്പൊ ന്യൂ രജിസ്ട്രേഷനിൽ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ കുറച്ച് ടേംസ് ആൻഡ് കണ്ടീഷൻ ഉണ്ട്, അത് നമ്മൾ അഗ്രി ചെയ്യാം. ഓക്കെ, അഗ്രി ചെയ്യുമ്പോൾ നമുക്ക് എന്താണ് ബേസിക് ആയിട്ടുള്ള ഫോം വരും. ഇപ്പൊ നമ്മൾ ഏത് പോസ്റ്റിലാണ് അപ്ലൈ ചെയ്യുന്നത് വെച്ചാൽ നിങ്ങൾക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ എം ടി എസ് ആണെങ്കിൽ എം ടി എസ് സെലക്ട് ചെയ്യാം, നിങ്ങളുടെ പേര് ഫില്ല് ചെയ്യാം. ഓക്കെ, ജെൻഡർ ബേസിക് ആയിട്ടുള്ള ഫോമാണ്. അപ്പൊ ഞാൻ അത് വെറുതെ ഫില്ല് ചെയ്ത് കാണിക്കുന്നില്ല. നിങ്ങൾക്ക് ഒരുപാട് കമന്റുകളൊക്കെ വരികയാണെങ്കിൽ, ഒരുപാട് റിക്വസ്റ്റ് വരികയാണെങ്കിൽ നമുക്ക് എങ്ങനെയാണ് ഫോം ഫില്ല് ചെയ്യേണ്ടതെന്നുള്ള വീഡിയോ ചെയ്യാം.
ഓക്കെ, അത്രയും കമന്റുകൾ വരണം. കാരണം നമ്മൾ വെറുതെ ഒരുപാട് ടൈം എടുത്ത് നമ്മൾ സ്പെൻഡ് ചെയ്ത്, അതായത് ഇതില് നമ്മൾ ഒരുപാട് സമയം സ്പെൻഡ് ചെയ്തിട്ടാണ് ഓരോ കാര്യങ്ങൾ ചെയ്യുന്നത്. അപ്പൊ അതിന് എല്ലാവരിലേക്ക് എത്തുകയാണെങ്കിൽ മാത്രമേ നമ്മൾ ചെയ്യുന്നുള്ളൂ. അപ്പൊ മാക്സിമം ഷെയർ ഒക്കെ ചെയ്ത് കൂടുതൽ കമന്റ് ഒക്കെ വരികയാണെങ്കിൽ ഞാൻ ചെയ്തുതരാം. ഓക്കെ, അപ്പൊ ഇങ്ങനെ ചെയ്തിട്ട് നിങ്ങൾ എന്ത് ചെയ്ത രജിസ്റ്റർ ഒന്ന് കൊടുത്ത് പിന്നെ ലോഗിൻ ചെയ്തിട്ട് ബാക്കി ഇതിന്റെ അപേക്ഷാ ഫോം ഫില്ലയിലാണ്. ഓക്കെ, അപ്പൊ ഇതിലേക്ക് അപേക്ഷാ ഫീസിന്റെ കാര്യം ഒന്നും തന്നെ നോട്ടിഫിക്കേഷനിൽ പറയുന്നില്ല. ഇനി ഇതിന്റെ നമ്മൾ അപേക്ഷിക്കുന്ന സമയത്ത് നമുക്ക് മനസ്സിലാവുള്ളൂ അതിന്റെ കാര്യങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ. ഓക്കെ, അപ്പൊ ഈ അപേക്ഷാ ഫീസ് ഉണ്ടെങ്കിൽ അപേക്ഷ ഈ പറയുന്ന നോട്ടിഫിക്കേഷനിൽ പറയേണ്ടതാണ്, ഇത് പറഞ്ഞിട്ടില്ല. നമ്മൾ അപേക്ഷാ ഫീസ് ഇല്ല എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. മെയിൽ ആൻഡ് ഫീമെയിൽ കാൻഡിഡേറ്റ്സിന് ഇതിലേക്ക് അപ്ലൈ ചെയ്യാം. മാക്സിമം നിങ്ങൾ ട്രൈ ചെയ്യാം, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. താങ്ക് യു.